यशोदानन्दन व्रज जनरञ्जन यशोदानन्दन व्रज जनरञ्जन यमुनतीरा वनचारि यमुनतीरा वनचारि जय राधा माधव कुंज बिहारी जय राधा माधव कुंज बिहारी जय गोपी जन वल्लभ गिरिवरधारी जय गोपी जन वल्लभ गिरिवरधारी यशोदानन्दन व्रज जनरञ्जन यशोदानन्दन व्रज जनरञ्जन यमुनतीरा वनचारि यमुनतीरा वनचारि हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय श्रीला प्रभुपाद जय जय गुरुदेव जय जय गुरुदेव नित्य गौर हरि बोल नित्य गौर हरि बोल। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 1 ശ്ലോകം 14. ഓമജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമ പ്രദം ദേവം അവധൂത് ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗർഷി നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധാമിൻ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः. श्री प्रभुपाद की जय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय.
ശ്ലോകം 14. ആപന്നഃ സംസൃതിം ഘോരാം യന്നാമാവിവശോ ഗൃണൻ തദാ സദ്യോ വിമുച്യേത യദ്ബീഭേതി സ്വയം ഭയം. ആപന്ന സംസൃതിം ഘോരാം യന്നാമാവിവശോ ഗൃണൻ തദാ സദ്യോ വിമുച്യേത യദ്ബീഭേതി സ്വയം ഭയം. ആപന്ന സംസൃതിം ഘോരാം യന്നാമാവിവശോ ഗൃണൻ തദാ സദ്യോ വിമുച്യേത യദ്ബീഭേതി സ്വയം ഭയം. ഹരേ കൃഷ്ണ. 3-4 പേർക്ക് ചൊല്ലാം. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ആപന്ന സംസൃതിം ഘോരാം യന്നാമ വിവശോ ഗൃണൻ തതഃ സദ്യോ വിമുച്യേത യദ്ബിഭേതി സ്വയം ഭയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ആപന്ന സംസൃതിം ഘോരം യന്നാമാ വിവശോ ഗൃണൻ തതഃ സദ്യോ വിമുച്യതേ യദ്ബിഭേതി സ്വയം ഭയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആപന്ന സംസൃതിം ഘോരാം യന്നാമാ വിവശോ ഗൃണൻ തദാ സദ്യോ വിമുച്യേത യദ്ബിഭേതി സ്വയം ഭയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ചൊല്ലിക്കൊള്ളു. ഭഗവതേ വാസുദേവായ. ആപന്ന സംസ്കൃതിം ഘോരാം യന്നാമ വിവശോ ഗൃണൻ തതഃ സദ്യോ വിമുച്യേത യദ്ബിഭേതി സ്വയം ഭയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ആപന്ന സംസ്കൃതിം ഘോരാം യന്നാമ വിവശോ ഗൃണൻ തതഃ സദ്യോ വിമുച്യേത യദ്ബിഭേതി സ്വയം ഭയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആപന്ന സംസൃതിം ഘോരാം യന്നാമ വിവശോ ഗൃണൻ തതഃ സദ്യോ വിമുച്യേത യദ്ബിഭേതി സ്വയം ഭയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ഒരു ശ്ലോകം കൂടി ഉണ്ട്, അപ്പൊ മറ്റുള്ളവർക്ക് ചാൻസ് തരാം. ഹരേ കൃഷ്ണ. ആപന്ന സംസൃതിം ഘോരാം യന്നാമാ വിവശോ ഗൃണൻ തഥാ സദ്യോ വിമുച്യേത യദ്ബിഭേതി സ്വയം ഭയം. ആപന്ന കുരുക്കിൽ അകപ്പെടുക, സംസൃതി ജനിമൃതി ആവർത്തന ചക്രമാകുന്ന, ഘോരം ഘോരമായ, യത് എന്ത്, നാമ പരമനാമം, വിവശോ ബോധപൂർവമല്ലാത്തെ, ഗുണൻ ജപിക്കുക, തഥാ അതിൽ നിന്നും, സദ്യ തൽക്ഷണം, വിമുച്ഛേദ സ്വതന്ത്രമാക്കപ്പെടുന്നു, യത് ഏത്, ബിഭേദി ഭയങ്ങളിൽ, സ്വയം സ്വമേധയാ, ഭയം സ്വയം ഭയം തന്നെ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സ്വയം വ്യക്തിസ്വരൂപം പൂണ്ട ഭയം, കൊടും ഭീതിയോടെ ചിന്തിക്കുന്ന കൃഷ്ണന്റെ പവിത്ര നാമം ബോധപൂർവമല്ലാതെ ജപിക്കുക കൂടി ജനിമൃതി ആവർത്തന ചക്രമാകുന്ന ഘോര പ്രതിബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ജീവാത്മാക്കൾ തൽക്ഷണം സ്വതന്ത്രരാക്കപ്പെടുന്നു. ഇവിടെ പറഞ്ഞു, സ്വയം വ്യക്തി സ്വരൂപം പൂണ്ട ഭയം, കൊടും ഭീതിയോടെ ചിന്തിക്കുന്നതാണ് ഭഗവാന്റെ പവിത്രനാമം, അല്ലെ? അത് ബോധപൂർവമല്ലാതെ ജപിക്കുക കൂടി ചെയ്താലോ ജനിമൃതി ആവർത്തന ചക്രമാകുന്ന ഘോര പ്രതിബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ജീവാത്മാക്കൾ തൽക്ഷണം സ്വതന്ത്രരാക്കപ്പെടുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭാവാർത്ഥം വായിച്ചോളൂ. അനിത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. വായിച്ചോളൂ. സർവ്വതിന്റെയും പരമനിയന്താവ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ അഥവാ വാസുദേവനാകുന്നു. സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷന്റെ ക്രോധത്തെ ഭയപ്പെടാത്തതായി യാതൊരു സൃഷ്ടിയുമില്ല. പ്രബല അസുരന്മാരായ രാവണൻ, ഹിരണ്യകശിപു, കംസൻ തുടങ്ങി നിരവധി അതിശക്തരായ രാക്ഷസന്മാർ പരമദിവ്യോത്തമ പുരുഷനാൽ വധിക്കപ്പെട്ടു. പരമദിവ്യോത്തമ പുരുഷന്റെ സ്വശക്തി ഭഗവത് ധാമത്തിൽ സർവശക്തനായ വാസുദേവ ഭഗവാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നു. സർവരും ഭഗവാനുമായി ബന്ധപ്പെട്ടവരും ഭഗവാനുമായി താദാത്മ്യമുള്ളവരും ആകുന്നു. ഭയസ്വരൂപം പോലും കൃഷ്ണനാമത്തെ അത്യധികം ഭയപ്പെടുന്നുവെന്ന് ഈ ഗ്രന്ഥത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. കൃഷ്ണനാമം കൃഷ്ണനിൽ നിന്നും അഭിന്നമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. കൃഷ്ണനാമം സ്വയം കൃഷ്ണ ഭഗവാനെ ഭഗവാന്റെ അത്ര അതിശക്തമാണ്. ആകയാൽ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു ഭേദവും ഇല്ല തന്നെ. മഹാവിപത്തുകളുടെ നടുക്കയത്തിൽ അകപ്പെട്ട യാതൊരാൾക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമങ്ങളുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ബോധപൂർവമല്ലാതെയോ സാഹചര്യ സമ്മർദ്ദം മൂലമോ കൃഷ്ണന്റെ അതീന്ദ്രിയ നാമം ജപിച്ചാൽ പോലും ജനിമൃതി നിർഭരമായ ആവർത്തന ചക്രത്തിൽ നിന്നും മോചനം നേടാനാവുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. ശ്ലോകം 15. യത്പാദ സംശ്രയാ സൂതാ മുനയാ പ്രശമായന സത്യാ പുനന്ത്യുപസ്പൃഷ്ടാ സർദുന്യാപോ അനുസേവയാ. യത്പാദാ സംശ്രയാ സൂതാ മുനയാ പ്രശമായന സദ്യാ പുനന്ത്യുപസ്പൃഷ്ടാ സർദുന്യാപോ അനുസേവയാ. യത്പാദാ സംശ്രയാ സൂതാ മുനയാ പ്രശമായനാഃ സദ്യാ പുനന്തുപസ്പൃഷ്ടാ സർദുന്യാപോ അനുസേവയാ. ഹരേ കൃഷ്ണ. ആദ്യത്തെ വേർഡ് യത്പാദ എന്നാണ്. അത് ചെറിയ അതിന്റെ ആ പ്രിന്റിങ്ങിലുള്ള ചെറിയ പ്രശ്നമാണ്. അപ്പോൾ 2-3 പേർക്ക് ചൊല്ലാം. ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്പാദ സംശ്രയാ സൂത മുനയ പ്രശമായന സദ്യ പുനന്ത്യുപസൃഷ്ട ശ്രുത്യുന്യാവോനുസേവയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളുന്നു. യക്താപ സംശയ സൂദാ മുനയ പ്രശമായന സദ്യുപനന്തുപസ്പൃഷ്ടാ സർദുന്യാപോ അനുസേവയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി ഹരേ കൃഷ്ണ. വേറെ ആരാ ചൊല്ലുന്നത്? സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്പാദ സംശ്രയാ സൂതാ മുനയ പ്രശമായനാഃ സദ്യ പുനന്ത്യുപസ്പൃഷ്ടാഃ സ്വർഗ്യുന്യാപോനുസേവയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യക്താദാ സംശ്രയാ സൂദാ മുനയാ പ്രശമായന
സദ്യ പുനന്ത്യുപസൃഷ്ട സദ്യുന്യന്യാവോനുസേവയാ. ഹരേ കൃഷ്ണ. അനിത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്പാദ സംശയാസൂത നയഃ പ്രാശമായനാഃ സദ്യഃ പുനന്ത്യുപസ്പൃഷ്ടാഃ സ്വർധ്യുന്യാപോനുസേവയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേർഡ് ടു വേർഡ് മീനിങ് നോക്കാം. യത് ആരുടെ പാദാംബുജം സംശ്രയ അഭയം പ്രാപിച്ചു. സൂത ഓ സൂതഗോസ്വാമി, മുനയ മുനിശ്രേഷ്ഠന്മാർ, പ്രശമായന ഭഗവത് സേവനത്തിൽ മുഴുകിയ, സദ്യ ഉടൻ തന്നെ, പുനന്തി പവിത്രീകരിക്കപ്പെടുന്നു, ഉപസ്പൃഷ്ട സംസർഗത്താൽ മാത്രം, സ്വർധുനി ഗംഗാനദിയിലെ, ആപഹ ജലം, അനുസേവയ ഉപയോഗത്തില് ആക്കുക. വിവർത്തനം ഭാവാർത്ഥം. ജയ്. അല്ലയോ സൂതഗോസ്വാമി, ഭഗവാന്റെ പാദാംബുജങ്ങളിൽ അഭയം പ്രാപിച്ച മുനിശ്രേഷ്ഠന്മാർ തൽക്ഷണം തന്നെ അവരുമായി സംസർഗത്തിൽ ഏർപ്പെടുന്നവരെ പവിത്രീകരിക്കുന്നു. അതേസമയം ദീർഘകാലം ഗംഗാസ്നാനം ചെയ്താൽ മാത്രമേ ഒരാൾ പരിശുദ്ധമാക്കപ്പെടുന്നുള്ളൂ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭു. ഭാവാർത്ഥം. പുണ്യനദിയായ ഗംഗാജലത്തേക്കാൾ അധികം ശക്തിയുള്ളവരാകുന്നു ശുദ്ധ ഭഗവത് ഭക്തർ. ദീർഘകാലം ഗംഗാസ്നാനം ചെയ്യുക വഴി ഒരാൾക്ക് ആത്മീയ നേട്ടം പ്രാപ്തമാക്കാം. എന്നാൽ ശുദ്ധ ഭഗവത് ഭക്തന്റെ കൃപയാൽ ഒരാൾ തൽക്ഷണം പവിത്രീകരിക്കപ്പെടുന്നു. ശൂദ്രനോ സ്ത്രീയോ വ്യവസായിയോ ആരുമാകട്ടെ, വംശപരിഗണന കൂടാതെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദകമലങ്ങളെ ആർക്കും അഭയം പ്രാപിക്കാം. അപ്രകാരം അഭയം പ്രാപിക്കുന്ന ആരും ഭഗവത് ധാമത്തിൽ മടങ്ങിച്ചെല്ലും. ഭഗവത് പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കുക എന്നാൽ ഭഗവത് ഭക്ത ചരണകമലങ്ങളിൽ അഭയം പ്രാപിക്കുകയാകുന്നു. സേവനം മാത്രം ഏകലക്ഷ്യമായ അത്തരം ശുദ്ധ ഭക്തരെ വിഷ്ണുപാദ, പ്രഭുപാദ എന്നീ നാമങ്ങളാൽ അഭിസംബോധന ചെയ്യുന്നു. അത്തരം ഭഗവത് ഭക്തർ ഭഗവാന്റെ പാദാംബുജ പ്രതിനിധികളാണെന്ന് ഈ നാമങ്ങൾ സുസ്പഷ്ടമാക്കുന്നു. ആകയാൽ ശുദ്ധ ഭഗവത് ഭക്തനെ തന്റെ ആചാര്യനായി അംഗീകരിച്ച് ശുദ്ധ ഭക്ത പാദാംബുജങ്ങളിൽ അഭയം പ്രാപിക്കുന്നവർ തക്ഷണം പരിശുദ്ധരായി തീരുന്നു. അത്തരം ഭഗവത് ഭക്തരെ ഭഗവാന് തുല്യരായി ആദരിക്കണം. എന്തെന്നാൽ അവർ ഭഗവാന്റെ സ്വകാര്യ ഭൗതിക ലോകത്തിലുള്ള പതിതാത്മാക്കളെ ത്രാണനം ചെയ്ത് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാൻ സഹായിക്കുന്നു. ഔവണ്ണമുള്ള ശുദ്ധ ഭക്തരെ ശ്രേഷ്ഠമായ രീതിയിൽ അത് ചെറിയ എന്തോ അതിന് വ്യത്യാസമുണ്ട്. അത് എന്താണ്, ഉപപ്രഭു എന്നുള്ള ഇതിലാണ് മീനിങ് വരുന്നത്. അപ്പോ ഉപപ്രഭു എന്ന രീതിയിലാണ് അതിന്റെ മീനിങ് വരിക. അതെന്തോ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉള്ള ചെറിയ മിസ്റ്റേക്ക് ആണ്. ഓക്കെ, വായിച്ചോളൂ മാതാജി. എന്ന് വിളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾ അഭിസംബോധന ചെയ്യുന്നു. ആത്മാർത്ഥ ശിഷ്യൻ ആത്മീയ ആചാര്യനെ ഭഗവാന് സമാനമായി കരുതുകയും അതേസമയം സദാ ഭഗവത് സേവകന്റെ വിനയാന്വിത സേവകനായി സ്വയം കരുതുകയും ചെയ്യുന്നു. ശുദ്ധഭക്തിയുടെ മാർഗം ഇപ്രകാരമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ
പ്രഭു കേൾക്കുന്നില്ല വോയിസ്. ഓക്കെ, ഹരേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുദേവ ഹരിചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. ഇപ്പോ 14ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? ആപന്ന സംസ്കൃതിം ഘോരാം യന്നാമാവിവശോ ഗൃണൻ തദ സദ്യോപമുച്ഛേദ യദ്ബിഭേദി സ്വയം ഭയം. സ്വയം വ്യക്തിസ്വരൂപം പൂണ്ട ഭയം കൊടും ഭീതിയോടെ ചിന്തിക്കുന്ന കൃഷ്ണന്റെ പവിത്രനാമം ബോധപൂർവമല്ലാതെ ജപിക്കുകൂടി ജനിമൃതി ആവർത്തന ചക്രമാകുന്ന ഘോര പ്രതിബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ജീവാത്മാക്കൾ തൽക്ഷണം സ്വതന്ത്രരാക്കപ്പെടും. അല്ലെ? അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭയം അല്ലെ, വ്യക്തിസ്വരൂപം പൂണ്ടിട്ടുള്ള ഭയം പോലും കൊടും ഭീതിയോടെയാണ് ആ ചിന്തിക്കുന്നത് ഭഗവാന്റെ നാമം. അല്ലെ? ഭഗവാന്റെ നാമം ആ ഭയത്തെ പോലും ഭയപ്പെടുത്തുന്നതാണ്. അല്ലെ? നമ്മുടെ നരസിംഹ ഭഗവാന്റെ ആ പ്രണാമ മന്ത്രത്തിൽ പറയല്ലേ, ഉഗ്രം വീരം മഹാവിഷ്ണു ജലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യോർ നമാമ്യം. അല്ലെ? ആ മൃത്യു പോലും ഭയപ്പെടുന്നതാണ് ആ ഭഗവാന്റെ നാമം. ഭഗവാൻ അല്ലെ? അപ്പോ അത്രയും ഭയപ്പെടുത്തുന്നതാണ് ഭഗവാന്റെ ആ പവിത്രമായിട്ടുള്ള നാമം. അപ്പൊ അത് ബോധപൂർവമല്ലാതെ ജപിക്കുക കൂടി ജന്മ മൃത്യു ജരാവ്യാധി അല്ലെ, ആ ജനമൃതി ആവർത്തന ചക്രമാകുന്ന ഘോര പ്രതിബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ജീവാത്മാക്കൾക്കൊക്കെ അവരൊക്കെ തൽക്ഷണം മോക്ഷം നേടുന്നു. അല്ലെ? അപ്പോ പവിത്രനാമം ബോധപൂർവം അല്ലാത്ത എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മള് ശരിയായ രീതിയിൽ ഭക്തിയോടെ അല്ലെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തി ലഭിക്കും. അല്ലെ? മോക്ഷപ്രാപ്തിയെക്കാളും പ്രധാനപ്പെട്ടതാണ് ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളത്. അല്ലെ? അപ്പൊ ഒരു ഭക്തന്റെ മുന്നില് ആ മുക്തി പോലും ഒരു ദാസനായിട്ട് അവിടെ വന്ന് നിൽക്കുന്നു പറയുന്നത്. അപ്പോ മുക്തിയെക്കാളും ഉയർന്നിട്ടുള്ളതാണ് ഭക്തിയുത സേവനം. അല്ലെ? അപ്പൊ ഇവിടെ ഭഗവാന്റെ തിരുനാമം എല്ലാവരെയും ഭയപ്പെടുന്നു. അല്ലെ? ഇവിടെ ആ വിവർത്തനത്തിൽ പറയുന്നു, അസുരന്മാരായിട്ടുള്ള രാവണൻ, ഹിരണ്യകശിപു, കംസൻ അല്ലെ, അവരൊക്കെ ഭഗവാനിൽ വധിക്കപ്പെട്ടു. അല്ലെ? അവരൊക്കെ ദ്രോഹിക്കുമ്പോൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. അല്ലെ? അപ്പോ ഇവിടെ രാവണൻ വധിക്കപ്പെട്ടു. അല്ലെ? സീതാമാതാവ് രാമന്റെ നാമമാണ് ജപിച്ചുകൊണ്ടിരുന്നത്. അല്ലെ? ഹനുമാൻ രാമന്റെ നാമം ജപിച്ചു. അല്ലെ? ആ ഭക്തന്മാരൊക്കെ രാമന്റെ നാമം ജപിച്ചിട്ടുണ്ടായി. ഹിരണ്യകശിപു വധിക്കപ്പെട്ടു. അല്ലെ? ആ ഭക്തപ്രഹ്ലാദൻ എന്താണ് ആ ഭഗവാന്റെ നാമം ജപിക്കുക തന്നെ ചെയ്തിട്ടുള്ളത്. അല്ലെ? സ്വന്തം ആ സംരക്ഷിക്കേണ്ട അച്ഛൻ തന്നെയാണ് ആ സ്വന്തം മകനെ വധിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെ? ഒരു പ്രാവശ്യമല്ല, അല്ലെ? എത്രയോ പ്രാവശ്യം. അല്ലെ? അപ്പോ പ്രഭുപാദരൊക്കെ പറയും, നമ്മൾ എന്തെങ്കിലും ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയുമ്പോൾ പ്രഭുപാദരുടെ ശിഷ്യന്മാര് പ്രഭുപാദരോട് പറയുമ്പോൾ പ്രഭുപാദർ ചോദിക്കും, അല്ലെ നമ്മുടെ ഗുരു മഹാരാജ് ചോദിക്കും, അപ്പൊ നിങ്ങൾക്ക് ഭക്തപ്രഹ്ലാദന്റെ അത്രയൊന്നും പ്രശ്നമില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് വീട്ടില് ഭക്തി ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെ? സമൂഹത്തിൽ നിന്നൊക്കെ. അപ്പോ ആ ഭക്തപ്രഹ്ലാദന് എത്രമാത്രം എന്താണ് പ്രശ്നങ്ങൾ നേരിട്ടു. അല്ലെ? പലതരത്തിലും വധിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായി. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ 7ാമത്തെ സ്കന്ധത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പോ തീയില് ഇട്ട് കൊല്ലാൻ നോക്കി, അല്ലെ? തിളക്കുന്ന എണ്ണയിലിട്ട് കൊല്ലാനാക്കിയിട്ട് നോക്കി, അല്ലെ? ഹോളിഗിയുടെ മടിയിലിരുത്തിയിട്ട് കത്തിക്കാനായിട്ട് നോക്കി, തിളക്കുന്ന എണ്ണയിലിട്ടു, വിഷസർപ്പങ്ങളുടെ ഇടയിലിട്ടു, അല്ലെ? ആ മലയുടെ മുകളിൽ നിന്ന് ചാടി സ്വന്തം അമ്മയുടെ കയ്യിൽ വിഷം കൊടുത്തയച്ചിട്ട് അത് കുടിക്കാനായിട്ട് പറഞ്ഞല്ലേ. അങ്ങനെ പലതരത്തിലും ദ്രോഹിക്കുണ്ടായി. മതയാനെ കൊണ്ട് ചവിട്ടിക്കുണ്ടായി. അല്ലെ? അങ്ങനെ പലതരത്തിലും ദ്രോഹിക്കുണ്ടായി. അല്ലെ? എന്നാലേ ഭഗവാന്റെ തിരുനാമം വിട്ടോ ഭക്തപ്രഹ്ലാദ? ഇല്ല. അല്ലെ? ആ ഭഗവാന്റെ തിരുനാമം ഉറക്കെ ജപിച്ചാലേ എന്തെന്ത് വിഷമങ്ങൾ വരുമ്പോ അല്ലെ. അപ്പോ ആ ഭഗവാന്റെ തിരുനാമം തന്നെ ആ ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കുകയുണ്ടായി. അല്ലെ? അപ്പോ അങ്ങനെ എല്ലാവരും നോക്കിയാലും അവരൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടുള്ളത്. ദ്രൗപദി ആയാലും ദ്രൗപദിയെ അപമാനിക്കുകയുണ്ടായി. അല്ലെ? സദസ്സിൽ വെച്ചിട്ട് ആ വസ്ത്രാക്ഷേപം ചെയ്യുന്നുണ്ടായി. അപ്പോഴും ഭഗവാന്റെ തിരുനാമമാണ് ജപിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെ? ഭഗവാൻ എല്ലാ സംരക്ഷണം നൽകി. കുന്തിമാതാവ് പല വിഷമങ്ങളും പാണ്ഡവർക്ക് വന്നു. അല്ലെ? അപ്പോഴൊക്കെ കുന്തിമാതാവ് ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി.
അപ്പൊ ഭഗവാൻ പൂർണ്ണ സംരക്ഷണം നൽകി അല്ലെ. ഗജേന്ദ്രൻ ഭഗവാനെ എന്താണ് പ്രാർത്ഥനകൾ അർപ്പിക്കുക ചെയ്തല്ലേ, കഴിഞ്ഞ ജന്മത്തിലെ ആ പ്രാർത്ഥനകൾ ഓർമ്മ വരികയും അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി അല്ലെ. അപ്പോ ആ എല്ലാ ഭക്തന്മാരെ നോക്കിയാലും അവരൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടുണ്ട് അല്ലെ. ആ ഭഗവാന്റെ തിരുനാമമാണ് അവരെ സംരക്ഷിച്ചത് അല്ലെ. ഇപ്പോ ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത് നാമപ്രഭുവാണ് അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് കലികാലേ നാമരൂപേ കൃഷ്ണ അവതാരം. അപ്പോ ഭഗവാനും ഭഗവാന്റെ തിരുനാമം തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ തിരുനാമം ഭഗവാനോളം തന്നെ ശക്തിയുള്ളത് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ തിരുനാമം പോലും ഈ മൃത്യു പോലും ഭയപ്പെടുന്നതാണ്. ഇപ്പൊ മൃത്യുദേവൻ ആരാണ്? യമരാജനാണ് അല്ലെ. ഇപ്പോ യമരാജൻ നമുക്കറിയാം, അജാമിളന്റെ കാര്യം നമ്മൾ ചെറുതായിട്ട് ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ശ്രീമദ് ഭാഗവത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് 6ാമത്തെ സ്കന്ധത്തിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോ ആ അജാമിളൻ അല്ലെ ജീവിതകാലം ചെറുപ്പകാലത്ത് കുറച്ച് ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് അതൊക്കെ അച്ഛന്റെ കൂടെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തു അല്ലെ. പിന്നീട് വനത്തിൽ പോവുകയും അല്ലെ, അവിടെ വെച്ചിട്ട് ശൂദ്രസ്ത്രീയെ കാണുകയും അവരിൽ ആകൃഷ്ടരാകുകയും പിന്നീട് അങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുകയൊക്കെ ചെയ്തു അല്ലെ. അപ്പോ എല്ലാം ഭഗവാന്റെ ഭക്തിത സേവനങ്ങളും ഒക്കെ മറന്നുകൊണ്ട് ജീവിച്ചു അല്ലെ. അത്രയും കുറെ പാപകർമ്മങ്ങളൊക്കെ ചെയ്തു. അപ്പോ യമരാജന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ചിത്രഗുപ്തൻ എല്ലാ പാപങ്ങളും എഴുതി എന്ന് പറയുന്നത് അത്രയും കൂടുതൽ പാപങ്ങൾ ചെയ്തു. അപ്പോ അങ്ങനെ എന്താണ് ആ സ്ത്രീയില് അവസാനത്തെ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു അല്ലെ. അപ്പൊ അതും എന്താണ് ഭഗവാനാണ് ആ സദ്ബുദ്ധി കൊടുത്തിട്ടുള്ളത് അല്ലെ, ഭഗവാന്റെ നാമം ഇടാനായിട്ട്. അപ്പൊ അങ്ങനെ എന്താണ് ആ ചിത്രഗുപ്തൻ നോക്കുമ്പോൾ ജീവിതകാലം മുഴുവൻ പാപം ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോ ഹേമകിങ്കരന്മാരെ അയച്ചു അല്ലെ ആ അജാമിളനെ കൊണ്ടുപോകാനായിട്ട്. എന്നാല് അജാമിളൻ അവസാനം ഭയന്നിട്ടല്ലേ എപ്പോഴും വിളിക്കുമായിരുന്നു കുട്ടിയുടെ പേര് നാരായണ നാരായണ എന്ന് എപ്പോഴും വിളിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പണ്ട് കാലത്തൊക്കെ ഭഗവാന്റെ നാമം കുട്ടികൾക്കൊക്കെ ഇട്ടിരുന്നത്. എന്താ, അങ്ങനെയെങ്കിലും ഭഗവാന്റെ തിരുനാമം നമ്മൾ വിളിക്കും അല്ലെ, ജപിക്കും അല്ലെ, അജ്ഞാത സുഹൃതം കിട്ടും. നമ്മള് അറിഞ്ഞിട്ടല്ല അല്ലെ ഭഗവാന്റെ തിരുനാമം അങ്ങനെ മക്കളെ വിളിക്കുമ്പോഴായാലും അല്ലെ. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർക്ക് ഗോപാലൻ, ഗോവിന്ദൻ അല്ലെ, കൃഷ്ണൻ, രാമൻ എന്നൊക്കെ ഇടും അല്ലെ. ഇന്നത്തെ പേരിന്റെ അർത്ഥം നോക്കാൻ പോയി കഴിഞ്ഞാല് നമുക്കൊന്നും മനസ്സിലാവില്ല അല്ലെ. അപ്പൊ അങ്ങനെ നാരായണൻ ഇട്ടത് കൊണ്ട് തന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അവസാന നിമിഷമായപ്പോഴും ആ യമ കിങ്കരന്മാര് വരുന്നു അല്ലെ. നമ്മൾ ഇതിൻ്റെ അകത്തൊക്കെ കണ്ടതാണ്, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെ ഇവിടെ കാണാം ശ്രീമദ് ഭാഗവതത്തിന്റെ പുറകിലായിട്ട് പുറംചട്ടയില്. അപ്പോ ആ യമകിങ്കരന്മാർ അവിടേക്ക് വരികയുണ്ടായി. 3 യമകിങ്കരന്മാര് അവര് അജാമിളന്റെ ആത്മാവിനെ കൊണ്ടുപോകാനായിട്ട് വരികയുണ്ടായി യമരാജന്റെ അടുത്തേക്ക്. അപ്പോ ഇതൊക്കെ കണ്ടിട്ട് ഇത്രയും ഭയങ്കരമായിട്ടുള്ള ഭീകരമായിട്ടുള്ള രൂപം കണ്ടിട്ട് നാരായണ എന്ന് ഉറക്കെ വിളിച്ചു അല്ലെ. ആരെ വിളിച്ചിട്ടുള്ളത്? തന്റെ മകനെയാണ് അല്ലെ. അപ്പോ എങ്കിലും ഭഗവാൻ അത് തന്നെ വിളിച്ചതായിട്ട് കണക്കാക്കുകയും ആ അജാമിളനോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു അല്ലെ. വിഷ്ണുദൂതന്മാരെ അവിടേക്ക് അയക്കുകയുണ്ടായി. അപ്പോ ആ വിഷ്ണുദൂതന്മാരെ ആ യമകിങ്കരന്മാരെ തടയുകയുണ്ടായി. അവര് വിഷ്ണുദൂതന്മാർ പറഞ്ഞു അജാമിളനോട്, നീ ഭയപ്പെടണ്ട, നീ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, നിന്നെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുക്കുകയുണ്ടായി. അപ്പോ ആ യമകിങ്കരന്മാർ അത്ഭുതപ്പെട്ടു. എന്താണ്, ഇത്രയും കൂടുതൽ പാപം ചെയ്തിട്ടാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് ചിത്രഗുപ്തനെ അവിടേക്ക് അയച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ എന്നാല് ഇവിടെ വന്ന് നോക്കുമ്പോഴോ ആ വിഷ്ണുദൂതന്മാര് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. എന്താണ് ഇതിന്റെ കാരണം അല്ലെ? അവർ തമ്മിൽ തർക്കമായി അല്ലെ. അവസാനം യമരാജന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോയിട്ട് അവര് പരാതി പറയുകയുണ്ടായി. യമരാജനോട് ചോദിക്കുന്നു, അങ്ങല്ലേ ഞങ്ങളെ ഇവിടെ നിയമിച്ചിട്ടുള്ളത്? അങ്ങയുടെ എന്താണ് നമ്മുടെ ഈ പ്രവൃത്തി തടയാനായിട്ട് അങ്ങേക്കാളും മുതിർന്നിട്ടുള്ളത് ആരാണ് ഉള്ളത്? അങ്ങേക്കാളും ഉയർന്ന സ്ഥാനത്തുള്ളത് ആരാണുള്ളത്? അങ്ങല്ലേ ഇതൊക്കെ തീരുമാനിക്കുന്നത്? അപ്പോ ഇതിനെ തടയാൻ ആർക്കാണ് അധികാരം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായി. അപ്പോ എന്താണ് പരാതി പോയിട്ട് പറയുന്നത്? ആ വിഷ്ണുദൂതന്മാരെ ശിക്ഷിക്കണം എന്നാണ് അവര് യമരാജന്റെ അടുത്തേക്ക് പോയിട്ട് പരാതി പറയുന്നത്. അപ്പോ ആ യമരാജൻ എന്താണ് നടന്നിട്ടുള്ളത് എന്ന് ചോദിച്ചു. അപ്പോഴേ നാരായണ എന്ന് വിളിച്ചു. ആ മകനെയാണ് വിളിച്ചിട്ടുള്ളത് അല്ലെ. എന്നാലേ ആ വിഷ്ണുദൂതന്മാർ വന്നിട്ട് അവർക്ക് സംരക്ഷണം നൽകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാ സംരക്ഷണം നൽകുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോ ആ യമരാജൻ ഇതൊക്കെ കേട്ടുകൊണ്ടിട്ട് പറയുന്നു, ഞാൻ വെറും ഒരു സേവകനാണ്, കൃഷ്ണന്റെ ഒരു സേവകനാണ് അല്ലെ. ബ്രഹ്മാവും ശിവനും
മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന പോലെ ഞാനും ഒരു സേവനം ചെയ്യുന്നു അല്ലെ. എന്താണ് ആ മൃത്യുവിന്റെ ദേവനായിട്ട് അല്ലെ. അപ്പോ അദ്ദേഹം ചെയ്യുന്നത് ഒരു സേവനം മാത്രമാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ യജമാനാരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. നമ്മൾ പഠിച്ചു ഭഗവാന്റെ വിസ്തരണങ്ങളും ഭഗവാന്റെ ശക്തികളും ഒക്കെയാണ് എല്ലാം എന്നുള്ളത് അല്ലെ. അപ്പോ ആ യമകിങ്കരന്മാർക്ക് യമരാജൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാന്റെ തിരുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ 6ാമത്തെ സ്കന്ധത്തിൽ കൂടുതലായിട്ട് പഠിക്കും. അപ്പോ അതില് ധാരാളം കാര്യങ്ങൾ പറയുന്നു. അതിൽ യമരാജൻ പറയുന്നു യമകിങ്കരന്മാരോട്, എന്റെ പ്രിയപ്പെട്ട ഭൃത്യരെ, ദയവായി ഭഗവാന്റെ ഭക്തരെ സമീപിക്കരുത്. കാരണം അവർ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന്റെ പാദകമലങ്ങളിൽ പൂർണ്ണ സമർപ്പിതരാണ്. അവർ സർവർക്കും തുല്യരാണ്. അവരുടെ വർണ്ണനകൾ ദേവന്മാരും സിദ്ധലോകവാസികളും ആലപിക്കുകയും ചെയ്യുന്നു. ദയവായി അവരുടെ സമീപത്ത് പോലും പോകരുത്. അവർ എല്ലായ്പ്പോഴും പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന്റെ ഗതയാൽ സംരക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് ബ്രഹ്മദേവനോ ഞാനോ കാലഘടകം പോലുമോ അവരെ ശിക്ഷിക്കാൻ അർഹരല്ല. പരമഹംസന്മാർ ഭൗതികാസ്വാദനത്തിൽ അഭിരുചിയില്ലാത്തവരും ഭഗവാന്റെ പാദകമലങ്ങളുടെ മധു നുകരുന്നവരുമാണ്. എന്റെ പ്രിയങ്കരായ സേവകരെ, ആ മധുവിനോടെ രുചിയോട് വിമുഖരായവരെയും പരമഹംസന്മാരോട് സമ്പർക്കമില്ലാത്തവരെയും നരകത്തിലേക്കുള്ള പാതയ്ക്ക് രൂപം നൽകുന്ന ഗൃഹസ്ഥ ജീവിതത്തിലും ലൗകിക ആസ്വാദനത്തിലും ആസക്തരായവരെയും മാത്രം ദണ്ഡിക്കുന്നതിന് എന്റെ മുമ്പിൽ കൊണ്ടുവരിക. അപ്പൊ ആദ്യം പറയുന്നത് ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന അല്ലെ, അവരുടെ അടുത്തേക്ക് പോലും 7 അയലത്തേക്ക് പോലും നിങ്ങൾ പോകരുത് എന്ന് യമരാജൻ വാണിംഗ് കൊടുക്കുന്നു അല്ലെ. നിങ്ങൾ ഒരിക്കലും പോകരുത് അല്ലെ. ഒരു തെറ്റ് ആയി, അപ്പൊ അതിനായിട്ട് യമരാജൻ ഭഗവാന്റെ അടുത്ത് തന്നെ പോയിട്ട് മാപ്പ് പറയുന്നു അല്ലെ. നമ്മളിപ്പോ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞാൽ നമ്മളെന്ന് തെറ്റുപറ്റിയിട്ട് എന്താണ് ഉത്തരവാദിത്തം? ആ സ്ഥാപനത്തിനാണ് അല്ലെ. അപ്പൊ യമകിങ്കരന്മാർ യമരാജന്റെ കീഴിലാണുള്ളത് അല്ലെ. അപ്പൊ ആ യമകിങ്കരന്മാർ തെറ്റ് ചെയ്തതിന് യമരാജൻ തന്നെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയുന്നു. അങ്ങയുടെ ഒരു ഭക്തനെ എന്റെ കിങ്കരന്മാർ ദ്രോഹിക്കേണ്ടി വന്നു, അത് ഞാൻ ചെയ്ത തെറ്റായിട്ട് ഞാൻ കരുതുന്നു, എന്നോട് മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയുന്നു. ഓ, ഇവിടെ ആരെയൊക്കെയാണ് ശിക്ഷിക്കേണ്ടതെന്നും ഇവിടെ യമരാജൻ യമകിങ്കരന്മാരോട് പറയുന്നു. ഇവിടെ പറയുന്നു, ജിഹ്വാനാവക്തി ഭഗവത് ഗുണനാമധേയം ചേതച്ഛനാസ്മരതി തച്ചരണാരവിന്ദം കൃഷ്ണായനോ നമതി യച്ചിര ഏകദാവി താനാനയാദമസദോ അകൃത വിഷ്ണു കൃത്യാൻ. എന്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, ആരുടെയൊക്കെ നാവുകളാണോ കൃഷ്ണന്റെ നാമവും ഗുണങ്ങളും കീർത്തിക്കാത്തത്, ആ പാപികളെയും ആരുടെ ഹൃദയങ്ങളാണോ കൃഷ്ണന്റെ പാദകമലങ്ങളെ ഒരിക്കൽ പോലും സ്മരിക്കാത്തത്, അവരെയും ആരൊക്കെയാണ് കൃഷ്ണ ഭഗവാന്റെ മുമ്പിൽ ഒരിക്കൽ പോലും ശിരസ് നമിക്കാത്തത്, അവരെയും മാത്രം ദയവായി എന്റെ മുമ്പിൽ കൊണ്ടുവരിക. മനുഷ്യ ജീവിതത്തിലെ ഏകധർമ്മമായ വിഷ്ണുവിന് വേണ്ടിയുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കാത്തവരെയും എന്റെ സമീപത്തേക്ക് അയക്കുക. ദയവായി അത്തരം എല്ലാവിധ വിഡ്ഢികളെയും തെമ്മാടികളെയും എന്റെ അടുത്തേക്ക് എത്തിക്കുക. അപ്പൊ ഇവിടെ യമരാജൻ എന്താ പറയുന്നത്? ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്നത് അല്ലെ. അപ്പൊ അവരുടെ സമീപത്ത് പോലും പോകരുത് എന്ന് പറയുന്നു. പിന്നെ ആരൊക്കെയാണ്? ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ജപിക്കാത്തവരെ, ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാത്തവരെ അല്ലെ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യാത്തവരെ. അപ്പോ അങ്ങനെയുള്ള അവരെ മാത്രം, മറ്റുള്ളവരല്ല, അവരെ മാത്രം. അപ്പോ ആ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന അവരൊക്കെ എവിടേക്ക് കൊണ്ടുവരണം? യമരാജന്റെ അടുത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത് അല്ലെ. എന്നിട്ട് അവിടുന്ന് ശിക്ഷ വിധിക്കും അല്ലെ. അപ്പോ ഭഗവാന്റെ തിരുനാമം അറിയാതെ ജപിച്ചാലും അതിനും ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു അല്ലെ. അപ്പോ നാമ ആഭാസമായിട്ടാണ് അജാമിളൻ ഇവിടെ ഭഗവാന്റെ നാമം ഉച്ചരിച്ചത് അല്ലെ. അപ്പോ ആ നാമ അപരാധ സ്റ്റേജാണ് ആദ്യം അല്ലെ. ഇപ്പോ നമ്മളൊക്കെ ജപിക്കുന്നത് നാമ അപരാധത്തിലാണ്. നമ്മൾ അശ്രദ്ധമായിട്ട് നാമം ജപിക്കുക അല്ലെ. തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ ഭാവനയായി കരുതുക. അങ്ങനെ 10 നാമ അപരാധങ്ങളുണ്ട് അല്ലെ. അപ്പൊ നാമ അപരാധത്തോടെയാണ് നമ്മൾ ജപിക്കുന്നത് അല്ലെ. ജപിച്ച് നമ്മൾ നാമ ആഭാസ്, പിന്നെ ശുദ്ധനാമത്തിൽ എത്തിച്ചേരും അല്ലെ. അപ്പൊ ഇവിടെ അജാമിളെ നാമം ജപിച്ചിട്ടില്ല, അതുകൊണ്ട് എന്താ ഈ നാമ അപരാധം ഇല്ല. അപ്പൊ നാമ ആഭാസ്, ഇപ്പോ ആ മകനെയാണ് വിളിച്ചതെങ്കിലും അത് ഉയർന്ന തലത്തിലാണ് ഭഗവാനെ ആ അവസാന നിമിഷം, അത്രയും ആ ഭയപ്പെട്ട സമയം നാരായണ എന്ന് വിളിച്ചു അല്ലെ.
അദ്ദേഹം എന്താണ് വെറുതെ കിട്ടിയതല്ല, എന്താണ് ഒരു ലോട്ടറി അടിച്ച പോലെ കിട്ടിയതല്ല അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം അല്ലെ. അദ്ദേഹം കുട്ടിക്കാലത്ത് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിരുന്നു അല്ലെ. അപ്പോൾ നമ്മള് ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചെറിയ ചെറിയ ആ കാര്യങ്ങൾ ധർമ്മങ്ങൾ ചെയ്തതുകൊണ്ട്, ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടുകയുണ്ടായി അല്ലെ. അപ്പോ എന്താണ് അജാമിളന് ഭഗവാൻ അങ്ങനെ ഒരു ചാൻസ് കൂടി കൊടുക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹം പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടുകയും പിന്നെ രണ്ടാമതായിട്ട് ഹരിദ്വാറിൽ പോയിട്ട് കൂടുതൽ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി അല്ലെ. സെക്കൻഡ് ചാൻസ്, പ്രഭുപാദർ അതിന് സെക്കൻഡ് ചാൻസ് എന്ന പേരിലൊരു ഗ്രന്ഥമുണ്ട്. അജാമിളന്റെ സ്റ്റോറിക്കുള്ള മലയാളത്തിലും മൃത്യുഞ്ജയ രസം എന്ന പേരിൽ ഒരു ബുക്ക് ഉണ്ട്. അപ്പോ ആ അജാമിളന് മോക്ഷം നൽകി അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, എന്താണ് ആ വ്യക്തിരൂപം പോണ്ട ഭയം പോലും ഭയപ്പെടുന്നതാണ് ഭഗവാന്റെ തിരുനാമം അല്ലെ. അപ്പോ അങ്ങനെ ഇങ്ങനെ വിശ്വാസമില്ലാത്ത, അത്രയും പൂർണ്ണ വിശ്വാസത്തോടെ അല്ലാതെ ജപിച്ചിട്ടും അതിന്റെ ഫലം ലഭിച്ചു അല്ലെ. അങ്ങനെ ധാരാളം ആൾക്കാർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു അല്ലെ, ഭഗവാന്റെ തിരുനാമം ജപിച്ചതിലൂടെ അല്ലെ. പിന്നീട് ഇവിടെ എന്താ പറയുന്നത്, ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചും പറയുന്നത് അല്ലെ. പൂർണ്ണമായിട്ടും ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്നവർ അല്ലെ, അവരെയാണ് പ്രഭുപാദ, വിഷ്ണുപാദ എന്നൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ എന്ന് പറയും അല്ലെ. അപ്പൊ പ്രഭുപാദ എന്നത് എന്താണ്, പൂർണ്ണമായിട്ടും ഭഗവത് ഭക്ത ചരണകമലിൽ അഭയം പ്രാപിക്കുകയാണ് സേവനം മാത്രം ഏകലക്ഷ്യമായ അത്തരം ശുദ്ധ ഭക്തന്മാരെ, ഭഗവാന്റെ ഭക്തിയുടെ സേവനം മാത്രം ഏകലക്ഷ്യമായിട്ടുള്ള ശുദ്ധ ഭക്തന്മാരെയാണ് വിഷ്ണുപാദ, പരമഹംസർ, പ്രഭുപാദ എന്നൊക്കെ പറയുന്നത്. അപ്പോ പ്രഭുപാദര് അല്ലെ ഭഗവാന്റെ സേവനത്തിന് മാത്രമായിട്ട് തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. തന്നെ ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് എല്ലാം വൃന്ദാവനത്തിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലമാണ് അല്ലെ വൃന്ദാവനം. പ്രായമാകുമ്പോൾ എല്ലാവരും അവസാനമായിട്ട് പോയി നിൽക്കുന്നതാണ് വൃന്ദാവനം അല്ലെ. അവിടുന്ന് ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാല് പിന്നീട് ജന്മം എടുക്കണ്ട എന്ന് പറയും അല്ലെ. പ്രഭുപാദർ 70ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് രാധാ ദാമോദറിൽ ഒരു റൂമുണ്ട് അല്ലെ, അവിടെ പ്രസാദം കിട്ടും, എല്ലാം ഉണ്ട്. എന്നാൽ അദ്ദേഹം ആ സൗകര്യങ്ങളൊക്കെ വിട്ടിട്ടാണ് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാനായിട്ട് വിദേശങ്ങളിലൊക്കെ പോയിട്ടുള്ളത് അല്ലെ. അപ്പോ ആ ഒറ്റ ലക്ഷ്യം മാത്രമേ പ്രഭുപാദർക്ക് ഉണ്ടായിരുന്നുള്ളൂ. പ്രഭുപാദർ പലപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിച്ചു. രാധാ ദാമോദറിന്റെ അടുത്തും രൂപഗോസ്വാമിയുടെ സമാധിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് അവിടെയൊക്കെ ശുദ്ധിയാക്കിക്കൊണ്ട് രാത്രിയിൽ 12 മണിക്കൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും. എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെ കുറെ പൈസ കിട്ടാനോ മറ്റുള്ളതിനൊന്നും വേണ്ടിയിട്ടല്ല അല്ലെ. എൻ്റെ ഗുരുവിന്റെ വാക്കുകൾ അതെനിക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ലല്ലോ, എപ്പോഴാണ് അത് സാധിക്കുക, എന്താണ് 70 വയസ്സായി അല്ലെ. പ്രഭുപാദർ ഭയപ്പെടുന്നു, എനിക്ക് ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ പോകുമെന്ന്. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കും അല്ലെ. അപ്പൊ ആ ഗോസ്വാമിമാരുടെയൊക്കെ കാരുണ്യം കൊണ്ട് പ്രഭുപാദർക്ക് കൃഷ്ണാബോധം ലോകം മുഴുവനായിട്ട് പ്രചരിപ്പിക്കാനായിട്ട് സാധിച്ചു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്മാരെ, ഉത്തമ അധികാരിമാരെ വിഷ്ണുപാദ്, പ്രഭുപാദ് എന്നൊക്കെ പറയുന്നത്. ആ പ്രഭുപാദ് എന്ന് വിളിക്കുന്നത് ആദ്യകാലത്തൊക്കെ ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് വേറെയും ശിഷ്യന്മാരുണ്ട്. അപ്പോ അവർക്ക് പ്രഭുപാദരുടെ ശിഷ്യന്മാര് പ്രഭുപാദ് എന്ന് വിളിക്കുമായിരുന്നു. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ആയിരുന്നു അന്ന് പ്രഭുപാദ് വിളിച്ചിരുന്നത്. അപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ശിഷ്യന്മാർക്കൊന്നും പ്രഭുപാദ് എന്ന് വിളിക്കുന്നതിനോട് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നമുക്കറിയാം എസ് ഭക്തിവേദാന്ത സ്വാമി എന്ന പേരിലല്ല അറിയപ്പെടുക അല്ലെ. ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യർ ശ്രീല പ്രഭുപാദർ എന്ന പേരിലാണ് ലോകം മുഴുവനായിട്ടും അറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തനെയും ഭഗവാന്റെ പ്രിയ ഭക്തനെയും എല്ലാ എന്താണ് ഏറ്റവും അധപ്പതിച്ചിട്ടുള്ള അവരെയൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കിയിട്ട് അവരെയൊക്കെ ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോൾ നമ്മള് ആ ഗുരുവിന്റെ പാദങ്ങളിലെയും അഭയം പ്രാപിച്ചിട്ടുള്ള എല്ലാ ഭക്തരെയും പ്രഭുപാദർ പറയും, എല്ലാവരെയും എനിക്ക് തിരിച്ചു കൊണ്ടുപോയാൽ മാത്രമേ ഞാൻ തിരിച്ചു പോവുള്ളൂ ഇവിടുന്ന് എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുന്നത് അത്രയും കാരുണ്യമാണ് അല്ലെ. ഗുരു, അതാണ് നമ്മൾ പറയുന്നത്, ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ ലഭിക്കും എന്നൊക്കെ നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു അല്ലെ. അപ്പോൾ ആ പ്രഭുപാദർക്കും അനേക ശിഷ്യന്മാരുണ്ട്. നമ്മുടെ എന്റെയൊക്കെ ഗുരുമഹാരാജായിട്ടുള്ള ശ്രീല ജയപതാക സ്വാമി ഗുരുമഹാരാജ്, അദ്ദേഹം അത്രയും കാരുണ്യവാനാ. അപ്പോ എന്താണ് നമ്മള് അദ്ദേഹത്തിൽ നിന്നും ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാല് ആ
ഒരു ഭക്തന്റെ എല്ലാ കർമ്മങ്ങളും പാപങ്ങളും ഒക്കെ ആ ഗുരു സ്വീകരിക്കുന്നു എന്നാണ്. അപ്പോ അത്രയും ഗുരു മഹാരാജ് അത്രയും കാരുണ്യവാനാണ്. അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ആൾക്കാർക്ക് വരെ ദീക്ഷ കൊടുക്കുന്നു. അപ്പോ ഈയിടക്കൊക്കെ ഉണ്ടായിരുന്നു വിദേശത്ത് നിന്നൊക്കെ അത്രയും സീരിയസ് ആയിട്ടുള്ള അവരൊക്കെ മായാപ്പൂരിൽ വരികയുണ്ടായി. ആംബുലൻസിലൊക്കെ വന്നിട്ട് ആംബുലൻസിൽ നിന്നൊക്കെ ദീക്ഷ കൊടുക്കുകയുണ്ട്. ഗുരു മഹാരാജ് എവിടെയുള്ള വീൽ ചെയറിലുള്ള അല്ലെ? എന്തുകൊണ്ടാണ് അദ്ദേഹം വീൽ ചെയർ ആയിട്ടുള്ളത്? നമ്മളെപ്പോലെ കർമ്മം ബാധിച്ചിട്ടല്ല അല്ലെ? എല്ലാവരുടെയും എല്ലാ ശിഷ്യന്മാരുടെയും പാപം ഏറ്റെടുക്കുകയാണ്, സ്വയം ഏറ്റെടുക്കുകയാണ്. എല്ലാവരും ചെയ്യുന്ന പാപങ്ങള് 60,000-ലധികം ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ചെയ്യുന്ന പാപങ്ങള് അതൊക്കെ ഗുരു സ്വയം ഏറ്റെടുക്കുകയാണ്. അല്ലാതെ നമ്മളെപ്പോലെ കർമ്മമായിട്ട് വരുന്നതല്ല. ആ ഭക്തന്മാരെ സംരക്ഷിക്കാനായിട്ട്, ആ തന്റെ ശിഷ്യന്മാരെ സംരക്ഷിക്കാനായിട്ട് അവര് ചെയ്യുന്ന എല്ലാ പാപങ്ങളും അവര് ഗുരു ഏറ്റെടുക്കുന്നു. അപ്പോൾ എപ്പോഴും ഗുരു മഹാരാജ് പറയും, എല്ലാവരും ആ 4 യമനിയമങ്ങൾ പാലിക്കുക, ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിക്കണം, ഇതൊക്കെ എപ്പോഴും ചെയ്യണം എന്ന് പറയും. അപ്പോ നമ്മളെപ്പോഴും അങ്ങനെ നമ്മൾ ദീക്ഷയും ഷെൽട്ടറും ഒക്കെ എടുത്ത് നമ്മളെപ്പോഴും അത് പാലിക്കണം. എന്താണ് നമ്മള് പ്രഭുപാദരുടെയും ഭഗവാന്റെയും ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് അവിടെ യത്നങ്ങൾ ചെയ്തിട്ട് അതിൽ വെച്ചിട്ട് ആത്മീയ സാക്ഷിയാക്കിയിട്ട് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നതാണ്. നമ്മൾ ഈ 4 യമനിയമങ്ങൾ പാലിക്കും, ഭഗവാന്റെ തിരുനാമം 16 മാല എല്ലാ ദിവസവും ജപിക്കുക എന്നൊക്കെ. അപ്പൊ അത് നമ്മൾ അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്, നമ്മൾ ഗുരുവിനെ ഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പറയും. അപ്പൊ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ, ഗുരു അത്രയും കാരുണ്യവാനാണ്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരും അത്രയും കാരുണ്യവാനാണ് അല്ലെ? അവർക്ക് എല്ലാവരെയും മാറ്റാൻ സാധിക്കും, പതിതരായിരിക്കുന്ന. അതാണ് പ്രഭുപാദർ തന്നെ നമുക്ക് ഉദാഹരണമാണ് അല്ലെ? നമ്മൾ പഠിച്ചു, പ്രഭുപാദർ അമേരിക്കയിൽ പോയിട്ട് ആരെയാണ് ആദ്യം മാറ്റിയെടുത്തിട്ടുള്ളത്? ഹിപ്പികൾ അല്ലെ? അവര് മദ്യവും മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ട് അത്രയും ബോധമില്ലാത്ത തരത്തിലാണ് പ്രവർത്തിക്കുന്നത് അല്ലെ? പ്രഭുപാദർ താമസിച്ച റൂമിൽ നിന്ന് തന്നെ ഒരാൾ മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ട് പ്രഭുപാദരെ നേരെ വെടിവെക്കാനായിട്ട് നോക്കുകയുണ്ടായി. പ്രഭുപാദർ പിന്നീട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ പലതും പ്രഭുപാദർക്ക് സഹിക്കേണ്ടി വന്നു. എന്നാൽ പ്രഭുപാദർ അവരെയൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി അല്ലെ? ആ ഹിപ്പികളെയൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരൊക്കെ, അവർക്കൊക്കെ സ്വന്തം കൈകൊണ്ട് ഭഗവത് പ്രസാദം ഉണ്ടാക്കിയിട്ട് ആ ഭഗവത് പ്രസാദം അവർക്കൊക്കെ നൽകി. അവരൊക്കെ കഴിച്ചിട്ടുള്ള ആ പാത്രമൊക്കെ പ്രഭുപാദർ സ്വയം കഴിച്ചു. അപ്പൊ അത്രയും അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രഭുപാദർ തന്റെ ജീവിതം മറന്നിട്ടല്ലേ, തന്റെ സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ വിഷ്ണുപാദ പരമഹംസർ, പ്രഭുപാദ്, ശ്രീല പ്രഭുപാദ് എന്നൊക്കെ വിളിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് की जय, वृंदावन श्रीमद् भागवतम की जय. ഹരേ കൃഷ്ണ. ഇന്നെടുത്ത ഭാഗങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കാം. സംശയങ്ങളൊന്നും ഇല്ല. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം, സംശയങ്ങൾ ഉള്ളവർക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിക്കും. ഹരേ കൃഷ്ണ.